Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swami Nitinamine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗമാണ്. അപ്പോൾ 7ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയാൻ ആരംഭിക്കുകയാണ്. 3 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് പറയുകയുണ്ടായി. കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നതെങ്ങനെ? മനുഷ്യജന്മം ലഭിച്ചതുകൊണ്ട് മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം നമ്മൾ കർമ്മം ചെയ്ത് പരിശുദ്ധരാകുക എന്നുള്ളതാണ്. ജീവാത്മാവിനെ പരിശുദ്ധമാക്കുക. ആ ജീവാത്മാവിന് താൻ ആരാണ്, എന്താണ് എന്നുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള അറിവ് ലഭിക്കുവാനായിട്ട് നമ്മൾ മനുഷ്യ ശരീരം കൊണ്ട് പ്രയത്നിക്കണം. അതെങ്ങനെ സാധ്യമാകുന്നു എന്നാണ് 3 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നത് എങ്ങനെ, ജീവാത്മാവിനെ അതിന്റെ ജ്ഞാനത്തിലേക്ക്, തന്റെ സ്വന്തം ജ്ഞാനത്തിലേക്ക് ഉയർത്തുന്നത് എങ്ങനെ. കാരണം ജീവാത്മാവ് അതിന്റെ യഥാർത്ഥ സ്ഥിതിയിൽ പൂർണ്ണമായിട്ടും സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹമാണ്. സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായിട്ടുള്ളത്, ചിത്ത് എന്ന് പറയുമ്പോൾ പൂർണ്ണ ജ്ഞാനമുള്ളത്, പിന്നീട് ആനന്ദം, അതിയായിട്ടുള്ള ആത്മീയ ആനന്ദത്തോടു കൂടിയ ആത്മീയ തത്വമാണ് ജീവാത്മാവ്. പക്ഷെ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നതോടുകൂടി തന്റെ അസ്തിത്വം എന്ത്, തന്റെ യഥാർത്ഥ അസ്തിത്വം എന്ത് എന്ന് ജീവാത്മാവ് മറന്നു പോയിരിക്കുന്നു. അപ്പോൾ അതിനെ ഉണർത്തുന്നത് കർമ്മം ചെയ്ത് എങ്ങനെ തന്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക്, സത്വത്തിലേക്ക് ഉയർത്താൻ കഴിയും എന്ന് ഭഗവാൻ 3 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞു തന്നു. അതിന് കർമ്മമാണ് ബേസിക് ആയിട്ട് ഭഗവാൻ പറഞ്ഞത്. എന്ത് കർമ്മം? അവനവന് ലഭിച്ചിട്ടുള്ള അവനവന്റെ സ്വധർമ്മം അനുഷ്ഠിക്കുക. എങ്ങനെ അനുഷ്ഠിക്കണം? നിഷ്കാമമായിട്ട് ചെയ്യുക. നിഷ്കാമമായിട്ട് അവനവന്റെ കർമ്മം അനുഷ്ഠിക്കുക വഴി ക്രമേണ ആ ജീവാത്മാവിന് തന്റെ പാപകർമ്മങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പരിശുദ്ധനാകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. അത് 3 മുതൽ 6 വരെയുള്ള അധ്യായത്തിലും കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ, ജീവാത്മാവിന് തന്റെ സ്വന്തം അസ്തിത്വം എന്താ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാവരും ശരീരബോധത്തിലാണ്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ് നമ്മൾ എല്ലാവരും ഇരിക്കുന്നത്. ഞാൻ ആത്മാവാണ് എന്ന് ആരും തന്നെ ചിന്തിക്കുന്നില്ല. ശരീരത്തിന്റെ പോഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും തന്നെ അധ്വാനിക്കുന്നത്. എന്നാൽ പരിശുദ്ധനായി കഴിഞ്ഞാൽ താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അവബോധം ഉണ്ടാകുന്നു. ആ അവബോധത്തോടുകൂടി ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ ആ ജീവാത്മാവിന് ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ഉയർന്ന് ആത്മീയമായ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഭഗവത്ധാമത്തിലേക്കല്ല, പക്ഷേ ഭഗവാന്റെ വിഷ്ണു ലോകങ്ങളിലേക്കോ വൈകുണ്ഠ ലോകങ്ങളിലേക്കോ ഗോലോക വൃന്ദാവനത്തിലേക്കോ എത്തപ്പെടാൻ സാധിക്കുകയില്ല. പക്ഷേ ബ്രഹ്മജ്യോതി എന്നുള്ള ഭഗവാന്റെ ഈ ലോകത്തിലേക്ക്, അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം, മുക്തി, ഭൗതികതയിൽ നിന്നുള്ള മുക്തി സാധ്യമാകുന്നു. ശരീരബോധത്തിൽ നിന്ന് മുക്തിയാകുന്നതോടുകൂടി ജീവാത്മാവിന് പിന്നീട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വീണ്ടും ഒരു മനുഷ്യ ശരീരം ലഭിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആ ഭഗവാന്റെ ആത്മീയ ലോകത്തിന്റെ, ഭഗവാന്റെ ശരീരത്തിന്റെ തേജസ്സാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശനം ലഭിക്കുന്നു, അത്രമാത്രം. വൈകുണ്ഠ ലോകങ്ങളിലേക്ക് ഉയരണമെങ്കിലോ ബ്രഹ്മജ്യോതിയിൽ നിന്നും ഉയർന്ന, ബ്രഹ്മജ്യോതി എന്നുള്ളത് ഒരു പുകപടലം പോലെ, ഒരു ജ്യോതിസ്, തേജസ് മാത്രമാണ്. ഭഗവാന്റെ ജ്യോതിസാണത്. അവിടെ ധാമങ്ങളില്ല. എന്നാൽ
വൈകുണ്ഠധാമങ്ങളുണ്ട്. വിഷ്ണു ഭഗവാന്മാർ താമസിക്കുന്ന വൈകുണ്ഠധാമങ്ങൾ. അവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതാണ് 6ാമത്തെ അധ്യായത്തിൽ അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെ സ്വന്തം ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് സമാധിയിലൂടെ ആ പരമാത്മാവിന്റെ സേവകൾ ചെയ്ത് ആ യോഗിക്ക് വൈകുണ്ഠധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത് ആ വിഷ്ണുവാണ്. ക്ഷീരസാഗരശായിയായിട്ടുള്ള വിഷ്ണു പരമാത്മാവ് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക്, കാരണം അഷ്ടാംഗ യോഗി തന്റെ ഹൃദയത്തിൽ വാഴുന്ന ആ പരമാത്മാവിനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ആ ധ്യാനത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ധ്യാനത്തിലൂടെ പരിശുദ്ധനായി ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവിനെ നേരിട്ട് ദർശിക്കാനും പിന്നീട് ആ ജീവാത്മാവിന് ആ പരമാത്മാവിന്റെ സേവനങ്ങൾ ചെയ്യാനും സാധിക്കുമ്പോൾ മരണശേഷം ആ ജീവാത്മാവിന് ഈ വൈകുണ്ഠ ലോകങ്ങളിൽ താൻ ഏത് രൂപത്തിലാണോ വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരുന്നത്, ഏത് രൂപമാണോ ആ യോഗിക്ക് വളരെ പ്രധാനപ്പെട്ടത്, പ്രിയപ്പെട്ടത്, ആ ഭഗവാന്റെ ധാമത്തിലേക്ക്. കാരണം വൈകുണ്ഠ ലോകങ്ങളിൽ അനേക കോടി വിഷ്ണുവിന്റെ ധാമങ്ങളുണ്ട്. ഭഗവാൻ എത്രമാത്രം അനന്തമായ അളവിൽ നാമങ്ങളുണ്ടോ അത്രയും വിഷ്ണു രൂപങ്ങളുണ്ട്, അത്രയും വിഷ്ണു ധാമങ്ങളുമുണ്ട്. അനന്തമായ അളവിലാണ് വൈകുണ്ഠ ധാമങ്ങളുള്ളത്. അപ്പോൾ ആ ഭക്തന്, ആ യോഗിക്ക് ഏത് ഭഗവാന്റെ രൂപത്തെയാണോ പ്രിയങ്കരമായിട്ടുള്ളത്, ഏത് രൂപത്തെയാണോ ധ്യാനിച്ചു കൊണ്ടിരുന്നത്, ആ ധാമത്തിലേക്ക് ആ ഭക്തന് പ്രവേശിക്കാൻ സാധിക്കും. ഇവിടെ കാണുന്നതാണ് വൈകുണ്ഠധാമം. ഓരോ ധാമവും സ്വയം പ്രകാശിതങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. വൈകുണ്ഠധാമത്തിൽ സൂര്യന്റെ, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി 8ാമത്തെ അധ്യായത്തിൽ, ഇവിടെ നതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഏത് ലോകത്തിലാണോ, ഏത് ധാമത്തിലാണോ സൂര്യന്റെയോ ചന്ദ്രന്റെയോ അഗ്നിയുടെയോ പ്രകാശം വേണ്ടാത്തത്, എവിടെ ചെന്നാലാണോ തിരിച്ചു വരവില്ലാത്തത്, ആ ധാമമാണ് എന്റെ ധാമം. അപ്പോൾ വൈകുണ്ഠധാമങ്ങളെല്ലാം തന്നെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ തേജസ് ആ ധാമങ്ങളിലെല്ലാം തന്നെ പ്രകാശം കൊടുക്കുന്നു. പക്ഷേ വൈകുണ്ഠധാമമല്ല ഏറ്റവും ഉയർന്ന ധാമമായിട്ടുള്ളത്. വൈകുണ്ഠധാമങ്ങൾക്ക് മുകളിലാണ് അയോധ്യാപുരി, ശ്രീരാമചന്ദ്രന്റെ ധാമം. അതിനും മുകളിലാണ് ദ്വാരകാധാമം. അതിനും മുകളിൽ ജഗന്നാഥപുരി. അതിനും മുകളിൽ മഥുര, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച മഥുര. ആ മഥുരയ്ക്ക് മുകളിലാണ് ഭഗവാൻ കളിച്ച് വളർന്ന വൃന്ദാവന ധാമം, ഗോലോക വൃന്ദാവനം. അവിടെയാണ് സാക്ഷാത് കൃഷ്ണൻ തന്റെ ഗോപികമാരോടും ഗോപാലന്മാരോടും തന്റെ ഭക്തന്മാരോടൊപ്പം ആനന്ദിച്ച് കഴിയുന്നത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ധാമമാണ് ഗോലോക വൃന്ദാവന ധാമം. ആ ധാമമാണ് ഏറ്റവും മുകളിലായിട്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള ധാമം എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഗോലോക വൃന്ദാവനവും രാധാറാണിയും ആ ഗോലോക വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സഖന്മാരും എല്ലാവരും തന്നെ വൃന്ദാവനത്തിൽ, ഗോവർദ്ധനഗിരിയും എല്ലാം തന്നെ വൃന്ദാവനത്തിൽ അവതരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ഉത്തർപ്രദേശിലെ വൃന്ദാവന ധാമം ആ ഗോലോക വൃന്ദാവനം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്രയും പവിത്രമാണത്. പക്ഷെ നമ്മൾ കാണുമ്പോൾ അവിടെ കല്ലും മണ്ണും ചരലും വൃത്തികേടും എല്ലാം കാണുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ കുഴപ്പമാണ്. കാരണം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള വസ്തുക്കളെ കാണാനുള്ള ശക്തിയില്ല. നമ്മൾ ഭക്തിയോടുകൂടി ആ പ്രദേശത്തെ നമ്മൾ എന്തായാലും, അത് ധാമമാണ്, സമീപിക്കണം. ഏത് ധാമമായാലും നമ്മൾ സമീപിക്കേണ്ടത് ഭക്തിയോടുകൂടിയാണ്, ആദരവോടുകൂടിയാണ്. കാരണം ഭഗവാൻ കളിച്ച് വളർന്ന, ഓടി നടന്ന് കളിച്ച സ്ഥലമാണത് എന്ന് മനസ്സിലാക്കുക. അതാണ് വൃന്ദാവന ധാമം, ഗോവർദ്ധനഗിരി. ഇതെല്ലാം തന്നെ ആത്മീയങ്ങളാണ്. ഭഗവാൻ വന്നപ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ അയോധ്യാധാമവും ആത്മീയമായിട്ടുള്ള ലോകം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മയോഗത്തിലൂടെ നമുക്ക് ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. അഷ്ടാംഗ യോഗത്തിലെ കൂടെ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിച്ച്
പ്രസാദിപ്പിക്കുവാൻ അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അതുപോലെ നമ്മൾ 7ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞു തരുന്നു. ആ ഭക്തിയുത സേവനത്തിലൂടെ സാക്ഷാത് കൃഷ്ണനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ നമ്മൾ പരിശുദ്ധരായി, ഭഗവാന്റെ ഭക്തിയിൽ പൂർണ്ണമായിട്ടും പരിശുദ്ധരായി, ഭൗതികതയോടുള്ള ഒരു ലേശം പോലും ഇല്ലാതെ ഭഗവാനെ നമുക്ക് ആരാധിക്കാൻ സാധിച്ചാൽ നമുക്ക് നേരിട്ട് ഈ ഭഗവാന്റെ ഏറ്റവും ഉയർന്ന ധാമമായ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു. ഇനി നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ 8ാമത്തെ അധ്യായത്തിൽ പഠിച്ചത് 7ാമത്തെയും 8ാമത്തെയും അധ്യായത്തിലായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭൗതിക പ്രപഞ്ചം എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭൗതിക പ്രപഞ്ചം ഭഗവാൻ പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറയുകയുണ്ടായി. അതായത് ഭൂമിരാപോ നലോ വായുഹു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതി യമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ ഭിന്ന പ്രകൃതി അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണ് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ പ്രഭുപാദ വ്യാഖ്യാനത്തിൽ കൊടുക്കുന്നു, ഭൗതിക പ്രകൃതിയെ സൃഷ്ടിക്കുന്നത് ആരാണ്? ഭഗവാന്റെ തന്നെ പുരുഷ അവതാരങ്ങളായിട്ടുള്ള 3 വിഷ്ണു തത്വങ്ങളാണ് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവിടെ കാണാം, കാരണോദകശായി വിഷ്ണു, കാരണസാഗരം എന്ന സമുദ്രത്തിൽ അദ്ദേഹം ശയിക്കുന്നു. മഹാവിഷ്ണു ഭഗവാന്റെ തന്നെ ആദ്യത്തെ പുരുഷ അവതാരമാണ് മഹാവിഷ്ണു. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന്, ശ്വാസനിശ്വാസങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇവിടെ സ്വർണ്ണ കളറിൽ കാണാവുന്നതാണ് ബ്രഹ്മാണ്ടങ്ങൾ. അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും അദ്ദേഹത്തിന്റെ അടുത്ത വിസ്തരണമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു. ഇപ്പോൾ ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ബ്രഹ്മാണ്ടമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വർണ്ണ കളറിലുള്ളതാണ്, പക്ഷെ അതിന്റെ അകത്തെ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഇതുപോലെ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളാണ് ഉത്ഭവിക്കുന്നത്. സൃഷ്ടി ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ, ഭഗവാൻ സൃഷ്ടി നടത്തണം എന്നുള്ള ഇച്ഛ ഭഗവാനിൽ ഉണ്ടാകുമ്പോൾ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാനിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കോഴിമുട്ട പോലെയുള്ള, അതാണ് ബ്രഹ്മ അണ്ടങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ അത്ര സൈസ് അല്ല, സൈസ് വളരെയധികം വലുതാണ്. കാരണം നമ്മുടെ ഭൂമി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ 14 ഗ്രഹങ്ങളുള്ള വലിയ ബ്രഹ്മാണ്ടം, ആ ബ്രഹ്മാണ്ടത്തിലേക്ക് മഹാവിഷ്ണുവിന്റെ അടുത്ത അവതാരമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു, അടുത്ത വിഷ്ണു പ്രവേശിക്കുന്നു. കാരണം ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു ഭഗവാൻ വിഷ്ണുവിന്റെ സാന്നിധ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഭഗവാനിൽ നിന്നാണ്, ഈ അധ്യായത്തിൽ ഭഗവാൻ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ. ആ ഗർഭോദകശായി വിഷ്ണു ഈ ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിക്കുന്നു. അദ്ദേഹം അനന്തശായിയാണ്. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര പുറത്തേക്ക് വരുന്നു. ആ താമരയിൽ ബ്രഹ്മാവ് ജനനമെടുക്കുന്നു, ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നു. കൂടാതെ ആ താമരയുടെ തണ്ടിലാണ് മറ്റുള്ള എല്ലാ 14 ലോകങ്ങളും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെ അനന്തശായി വിഷ്ണു, അദ്ദേഹമാണ് ഈ ഗർഭോദകശായി വിഷ്ണുവായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അദ്ദേഹത്തെയാണ് പത്മനാഭൻ എന്നെല്ലാം നമ്മൾ പറയും. അതാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ആ ഭഗവാൻ വിഷ്ണു. അദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും അടിയിൽ ഗർഭോദക എന്നുള്ള സാഗരത്തിൽ അദ്ദേഹം ശയിക്കുന്നു. അപ്പോൾ 14 ലോകങ്ങൾ നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലുണ്ട്. സത്യലോകം, അവിടെ ബ്രഹ്മാവിന്റെ ലോകമാണ് സത്യലോകം. തപോലോകം, അവിടെ കുമാരന്മാർ താമസിക്കുന്നു. ജനലോകം, അവിടെ പ്രജാപതിമാർ താമസിക്കുന്നു. മഹർലോകം, അവിടെ ഭൃഗുമുനികളും അതുപോലെയുള്ള ഏറ്റവും ഉയർന്ന മുനികളെല്ലാം താമസിക്കുന്നു. സ്വർഗലോകത്തിൽ ദേവന്മാർ, ഇന്ദ്രൻ മുതലായ ദേവന്മാരുടെ വാസസ്ഥാനം. ഭുവർലോകം, ഗോസ്റ്റിലി, സ്പിരിറ്റ്, അതായത് പ്രേതങ്ങളെല്ലാം താമസിക്കുന്ന സ്ഥലമാണ്. ഭൂലോകത്തിൽ നമ്മൾ മനുഷ്യരുടെ വാസസ്ഥലം. പിന്നീട് ഭൂമിക്ക് താഴെ 7 ലോകങ്ങൾ, അതലം, അവിടെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെ 7 ലോകങ്ങളുണ്ട്. അവിടെ ഉരകങ്ങളും നാഗങ്ങളും പിന്നീട് ദൈത്യന്മാരും അവരെല്ലാവരും താമസിക്കുന്ന അങ്ങനെ 14 ലോകങ്ങളാണ് നമ്മുടെ ഈ
ബ്രഹ്മാണ്ടത്തിൽ ഉള്ളത്. അതുകൂടാതെ ഇതിനെല്ലാത്തിനും താഴെയായിട്ട് നരകവുമുണ്ട്. നരകം എന്ന് പറഞ്ഞാൽ 28 നരകലോകങ്ങളാണ് ഉള്ളത്. കൂടാതെ ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ക്ഷീരസാഗര വിഷ്ണു, അദ്ദേഹത്തിന്റെ ധാമവും ഓരോ ബ്രഹ്മാണ്ടത്തിലുമുണ്ട്. അതുകൂടാതെ നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ ഒരു പ്രത്യേകത, ധ്രുവ നക്ഷത്രത്തെയും ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പരമാത്മാവ് എന്തിനാണ് ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉള്ളത് എന്ന് പറഞ്ഞാൽ, സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും നടത്തുന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു, ഭഗവാൻ വിഷ്ണു പരമാത്മാവായിട്ടുള്ള വിഷ്ണു സംരക്ഷണം നടത്തുന്നു. പിന്നീട് ശിവനാണ് ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും സംഹരിക്കുന്നതും. ആ ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവനും കൺട്രോൾ ശിവന്റെയും പാർവതിയുടെയും കയ്യിലാണ്. ഇവിടെ കാണാൻ സാധിക്കും ശംഭു, പിന്നീട് മായ, ദുർഗാദേവിയും ശംഭുവും കൂടിയാണ് ബ്രഹ്മാണ്ടത്തെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ദുർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവരാശിക്ക് ഒരിക്കലും പുറത്തു കടക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഏഴ് സർക്കിളുള്ള, അതായത് ഓരോ ബ്രഹ്മാണ്ടത്തിനും 7 കവറിംഗ് ഉണ്ട്. അത്രമാത്രം സുരക്ഷിതമാക്കിയിട്ടാണ് ഓരോ ബ്രഹ്മാണ്ടത്തെയും വെച്ചിരിക്കുന്നത്. അതിനെ ഭേദിച്ചിട്ട് വേണം നമുക്ക് പുറത്ത് കടക്കണമെങ്കിൽ. അത്രമാത്രം ഒരു കോട്ട പോലെയാണ് ഓരോ ബ്രഹ്മാണ്ടങ്ങളും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി, ആ ബ്രഹ്മഭുവന ലോകാൻ പുനരാവർത്തിനോ അർജുന. ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള 14 ലോകങ്ങളും വീണ്ടും വീണ്ടും ജനന മരണങ്ങളുള്ള സ്ഥലങ്ങളാണ്. എന്നാലോ മാമുപേത്യതു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ. എന്റെ ധാമത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല. അതായത് ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഈ ബ്രഹ്മാണ്ടങ്ങളിൽ മാത്രമേ പുനർജന്മമുള്ളൂ. അതിനു മുകളിൽ വിഷ്ണു ലോകങ്ങളിലോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്കോ കടന്നാൽ അത് ആത്മീയ ലോകമാണ്. അവിടെ പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. എന്തെങ്കിലും ഈ ചാർട്ടിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ക്ലാസ്സിന് ശേഷം ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. അപ്പോൾ 9ാമത്തെ അധ്യായം 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി, പഞ്ചഭൂതങ്ങളും പിന്നീട് സൂക്ഷ്മ ശരീരവും എല്ലാം ചേർന്ന ഭൗതിക പ്രകൃതി, ആ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കളും ഭഗവാന്റെ ഉത്തമ ശക്തിയായിട്ടുള്ള ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിയും ചേർന്നിട്ട് ഭൗതിക പ്രകൃതിയിൽ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതിൽ തന്നെ ഭഗവാനെ 4 വിധത്തിലുള്ളവർ ദുഷ്കൃതികൾ ഭഗവാനെ ആരാധിക്കുന്നില്ല, 4 വിധത്തിലുള്ള സുകൃതികൾ ഭഗവാനെ ആരാധിക്കുന്നു. അവർക്ക് ആ സുകൃതികൾക്ക് ക്രമേണ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അതിനുശേഷം ഭഗവാൻ പറയുകയുണ്ടായി, അങ്ങനെ ഭഗവാനെ പരമപുരുഷനായിട്ടും ഈ പ്രകൃതിയുടെ എല്ലാം അധിപനായിട്ടും അറിയാൻ സാധിക്കുന്നവർക്ക് മരണവേളയിലും ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുന്നു. 8ാമത്തെ അധ്യായത്തിൽ അങ്ങനെ ഭഗവാനെ ഓർക്കുന്നതിന്റെ താല്പര്യം എന്താണ്, മരണവേളയിൽ എന്തുകൊണ്ട് ഭഗവാനെ ഓർക്കണം? ഭഗവാൻ പറയുന്നത്, ആ മരണവേളയിൽ ഭഗവാനെ ഓർത്തു കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഭക്തിയുത സേവനത്തോടു കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ മരണവേളയിലും ഓർക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യം അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അതായത് വേദങ്ങൾ പഠിച്ചാലും യജ്ഞങ്ങൾ ചെയ്താലും ദാനങ്ങൾ അനുഷ്ഠിച്ചാലും എന്തെല്ലാം ചെയ്തിട്ട് നമുക്ക് എത്രമാത്രം പുണ്യം സമ്പാദിക്കാൻ സാധിക്കുന്നോ ആ പുണ്യം അത്രയും തന്നെ ഭക്തിയുത സേവനത്തോടുകൂടി നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഭഗവാന്റെ പരമപദം പോകാനും നമുക്ക് സാധിക്കുന്നു. എന്നാൽ പുണ്യകർമ്മങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് മാത്രം നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കില്ല. എന്നാലോ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ, പുണ്യകർമ്മങ്ങൾ ചെയ്താൽ ലഭിക്കുന്ന ആ പുണ്യകർമ്മത്തിന്റെ സുഹൃതവും അതുകൂടാതെ ഭഗവാന്റെ പരമപദവും എല്ലാം ഒരുമിച്ച് ലഭിക്കുന്നു. അത്രമാത്രം ശ്രേഷ്ഠമാണ് ഭക്തിയുത സേവനം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ
രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. അതായത് ഭക്തിയുടെ സേവനം എന്നുള്ളത് രാജവിദ്യയാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പഠിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യയാണ്. കൂടാതെയോ രാജഗുഹ്യം ഏറ്റവും മഹത്തരമായിട്ടുള്ള രഹസ്യമാണ്. കാരണം ഇത് നമുക്ക് ന്യൂസ് പേപ്പറിൽ നിന്നോ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നോ ഒന്നും ലഭിക്കുന്നതല്ല. പിന്നെയോ ഒരു ആചാര്യനിൽ നിന്ന്, ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഒരു ശ്രേഷ്ഠനായിട്ടുള്ള പരമഭക്തനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് മാത്രമേ ഈ രഹസ്യമായിട്ടുള്ള അറിവ് ലഭിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള വിശ്വാസവും അദ്ദേഹത്തെ ആരാധിക്കണമെന്നുള്ള ആഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ യോഗത്തെ കുറിച്ച്, ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഈ അധ്യായത്തിൽ ഭഗവാൻ വിശദീകരിച്ച് പറയുന്നു. എങ്ങനെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യണം? കാരണം ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ താല്പര്യം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കും? ഭഗവാനെ എന്തെല്ലാമാണ് നമ്മിൽ നിന്ന് വേണ്ടത്? അദ്ദേഹം എന്ത് ആഗ്രഹിക്കുന്നു നമ്മിൽ നിന്ന്? അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെയധികം കഷ്ടപ്പാടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഭഗവാൻ പറയുന്നില്ല. ഏറ്റവും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തി മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്നുള്ളൂ. ശ്രീ ഭഗവാൻ ഉവാച ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിക്കാൻ യോഗ്യനാണ്. കാരണം അർജുനൻ ഭഗവാനിൽ ഒരിക്കലും അസൂയാലുവായിട്ടില്ല. അപ്പോൾ ഭഗവാനിൽ ആരെങ്കിലും അസൂയാലുവായാൽ, ഭഗവാനെ അസൂയയോടുകൂടി, എന്തുകൊണ്ടാണ് അസൂയയോടുകൂടി നോക്കുന്നത്? ഭഗവാൻ പറഞ്ഞു 7-ാമത്തെയും 8-ാമത്തെ അധ്യായത്തിൽ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ചും ആ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും പറയുമ്പോൾ ഒരാളിൽ ഭഗവാനെ കുറിച്ച് അസൂയ ഉണ്ടാകുന്നു. ഭഗവാൻ എല്ലായ്പ്പോഴും ഞാൻ എന്റേത് എന്ന് പറയുമ്പോൾ നമുക്ക് അസൂയ ഉണ്ടാകുന്നു. അങ്ങനെ അസൂയ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തനാകുവാനുള്ള യോഗ്യതയില്ല. എന്നാൽ അർജുനൻ ഭഗവാനെ കുറിച്ച് ഇത്രമാത്രം കേട്ടിട്ടും വീണ്ടും വീണ്ടും ഭഗവാനിൽ നിന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ ആദരവോടുകൂടി വണങ്ങുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവാകാത്തത് കൊണ്ട് നീ എന്നെ കുറിച്ച് വീണ്ടും കേൾക്കാൻ യോഗ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ അർജുനന് വീണ്ടും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഇനിയും പറഞ്ഞു കൊടുക്കുന്നു. ആ രഹസ്യമായ കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഭക്തനാകുവാനുള്ള ഏറ്റവും ഉയർന്ന യോഗ്യത ഭഗവാനിൽ ഒരിക്കലും അസൂയാലുവാകരുത്. കാരണം അത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ. അദ്ദേഹത്തോട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടരുത്. അപ്പോൾ എന്താണ് ഭഗവാൻ അർജുനന് രഹസ്യമായിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നത്? രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. അതായത് എല്ലാ അറിവുകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. രാജഗുഹ്യം രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ളതാണ്. പവിത്രം എന്ന് പറയുമ്പോൾ പരിശുദ്ധമായിട്ടുള്ളത്. ഇതം ഉത്തമവുമാണ്. പവിത്രം എന്ന് പറയുമ്പോൾ പരിശുദ്ധം, സ്വയം പരിശുദ്ധമാണ് ഭക്തിയുടെ സേവനം. അതുകൂടാതെ ആ ഭക്തിയുടെ സേവനം ആര് ചെയ്യുന്നുവോ അവരെയും കൂടെ പരിശുദ്ധമാക്കാൻ കഴിവുള്ളതാണ് ഈ ഭക്തിയുടെ സേവനം. അതുകൊണ്ട് അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം. പ്രത്യക്ഷാവഗമം അതായത് ഈ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തു വരുന്നതോടുകൂടി നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച്, ഉയർച്ചയെ കുറിച്ച്, ആത്മീയമായിട്ടുള്ള ജ്ഞാനം നമ്മിൽ ഉണ്ടാകുന്നതിനെ കുറിച്ച്, വളരുന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് പ്രത്യക്ഷാവഗമം. ധർമ്മ്യം ഒരു മനുഷ്യന്റെ ധർമ്മമാണ് ഇത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെ ധർമ്മത്തോട് അടുപ്പിക്കുന്നു.
മനുഷ്യന്റെ ധർമ്മം എന്നുള്ളത് ഭഗവത് സേവനമാണ് എന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ എല്ലാവരും തന്നെ ഭഗവത് അംശമായതുകൊണ്ട് ആ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മമായിട്ടുള്ളത്. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തി അധോക്ഷജേ, അധോക്ഷജനായിട്ടുള്ള ആ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ധർമ്മമായിട്ടുള്ളത്. അതുകൊണ്ട് ആ ധർമ്മത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ഈ ഭക്തിയുത സേവനം. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഇത്. അതായത് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ മുന്നേറുമ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. കൂടാതെ സുസുഖം കർത്തും അവ്യയം, അവ്യയം എന്ന് പറയുമ്പോൾ ഒരിക്കലും നശിക്കാത്തത്. അതായത് ഇവിടെ നശിക്കാത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത് പോലെ നശിക്കാതെ ഇരിക്കുന്ന വസ്തുക്കളല്ല. കാരണം ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നശിക്കുന്നതാണ്. ഇവിടെ ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല. എസ്പെഷ്യലി നമ്മുടെ ശരീരം മുതൽക്ക് താഴെ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇവിടെ അവ്യയമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള ആ ജീവാത്മാവിന് അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോഴും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന കാര്യമാണ് ഈ ഭക്തിയുത സേവനം എന്നുള്ളത്. കാരണം ഭഗവാൻ ആധ്യാത്മികനായതുകൊണ്ട് അദ്ദേഹത്തോട് നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനവും ആധ്യാത്മികമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. അത് ജീവന്റെ ക്രെഡിറ്റ് ആണ്, ബാലൻസ്. അത് എത്രമാത്രം ഭഗവാനെ സേവിച്ചു എന്നുള്ളത് ക്രെഡിറ്റ് ആയിട്ട് കിടക്കുന്നു. അടുത്ത ജന്മത്തിൽ ആ ജീവാത്മാവ് പുതിയ ശരീരം ലഭിക്കുമ്പോൾ ആ ജീവാത്മാവിന്റെ ബാലൻസ് ഷീറ്റിൽ ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഭക്തിയുടെ സേവനം അവിടെ ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ടാകും. കാരണം അത്രമാത്രം ക്രെഡിറ്റ് ആ ജീവാത്മാവിനുണ്ട്. അതുകൊണ്ട് അത്രമാത്രം ശ്രേയസ്സുള്ള ഒരു ജന്മവും ആ ജന്മത്തിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് കഴിഞ്ഞ ജന്മത്തിൽ എത്രമാത്രം സേവകൾ ചെയ്തോ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് സേവകൾ ചെയ്താൽ മതിയാകും. എന്നാൽ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ എത്രമാത്രം വിദ്യ സമ്പാദിച്ചോ, എത്രമാത്രം ധനം സമ്പാദിച്ചോ, എത്രമാത്രം നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് പോകാൻ. അതൊരിക്കലും ജീവാത്മാവിന്റെ ഒപ്പം അടുത്ത ജന്മത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ ഈ ഭക്തിയുത സേവനം എന്നുള്ളത് അവ്യയം, ഒരിക്കലും നശിക്കാത്തതാണ്. അത് ജീവാത്മാവിന്റെ ഒപ്പം പോകുന്നു. കൂടാതെ സുസുഖം കർത്തും, സന്തോഷത്തോടു കൂടി, അതിലെ ദുഃഖം ഒന്നും തന്നെ ചെയ്യാനില്ല. ഭക്തിയുത സേവനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് ദുഃഖം വരുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, ഭക്തന്മാരോടൊപ്പം സത്സംഗം ചെയ്യുക, ഇതെല്ലാം തന്നെ സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ഇവിടെ ദുഃഖപ്പെടാനായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. എന്നാൽ ഈ ഭക്തിയുത സേവനം ആർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ആദ്യം ഭഗവാൻ പറഞ്ഞു അസൂയയുണ്ടെങ്കിൽ ഭഗവാനിൽ ഈ ഭക്തിയുത സേവനത്തെ കുറിച്ച് കേൾക്കാൻ നമുക്ക് യോഗ്യതയില്ല. കൂടാതെ ഭഗവാനിൽ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അശ്രദ്ധദാന, വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മനസ്സിൽ വിശ്വാസമാണ്. ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം. ഇതാണ് എന്നെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മിൽ പ്രധാനമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത് ആ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അങ്ങനെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ ഭഗവാന്റെ ഭക്തിയുടെ സേവനം നടത്തുന്നില്ല, അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പുനർജന്മം എടുത്ത് പല പല ശരീരങ്ങൾ എടുത്ത് ഇവിടെ വീണ്ടും വീണ്ടും വരേണ്ടി വരുന്നു. എന്നാൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുന്നവർക്കാണെങ്കിലോ അവർക്ക് ക്രമേണ ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഇനി എന്തുകൊണ്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കണം? ഭഗവാൻ 7-8 അധ്യായങ്ങളിൽ പറഞ്ഞു തന്നു. എങ്കിലും ഈ അധ്യായത്തിൽ കുറച്ചുകൂടെ തന്റെ വിഭൂതികളെ പറ്റി,
താനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ അധിപൻ, തന്നാലാണ് ഇവിടെ സൃഷ്ടി നടത്തുന്നത്, തന്റെ നിയന്ത്രണത്തിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ഭഗവാൻ വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. മയാതദമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ അവ്യക്തമായ രൂപത്തിൽ, അവ്യക്തം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് കാണുവാനോ കേൾക്കുവാനോ സ്പർശിക്കുവാനോ ഒന്നും സാധിക്കാത്ത രൂപത്തിൽ ഭഗവാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതികങ്ങളാണ്. ആ പഞ്ചഭൂതങ്ങളെ കൊണ്ട്, അതായത് അഗ്നി, ജലം, വായു, ആകാശം മുതലായിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അവയ്ക്ക് പരിമിതിയുണ്ട്. അവയ്ക്ക് അവ്യയനായിട്ടുള്ള ആത്മീയനായിട്ടുള്ള ആ ഭഗവാനെ കാണാനോ കേൾക്കാനോ സ്പർശിക്കാനോ സാധ്യമല്ല. കാരണം അവ ഭൗതികങ്ങളാണ്. അവയ്ക്ക് പരിശുദ്ധതയില്ല. അതുകൊണ്ട് അവയ്ക്ക് ഭഗവാനെ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലെങ്കിലും പക്ഷെ ഭഗവാൻ പറയുന്നു, ഞാൻ ഈ പ്രപഞ്ചത്തിൽ അവ്യക്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചുകൊണ്ട് ഭഗവാൻ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പരമാത്മരൂപേണ ഈ പ്രപഞ്ചത്തിൽ എങ്ങും സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം ഇതേപോലെ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. കൂടാതെ ഭഗവാൻ പറയുന്നു, എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. കാരണം ഭഗവാന്റെ ശക്തിയില്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത്. എന്നാലോ ജീവജാലങ്ങളെല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ അവരെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഒരു ദിക്കിൽ നിൽക്കുകയാണോ? അല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ സെപ്പറേറ്റ് ആയിട്ട്, നമ്മൾ നേരത്തെ ഗോലോക ചാർട്ട് കണ്ടു, അദ്ദേഹത്തിന്റെ ധാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയോ, ഇവിടെ നമ്മളെ എല്ലാം സംരക്ഷിക്കുന്നത് ഭഗവാന്റെ ശക്തി. പരമാത്മരൂപേണ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങും വ്യാപിച്ചു നിൽക്കുന്നു. ഓരോ ജീവജാലത്തിന്റെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് അദ്ദേഹം കുടികൊള്ളുന്നു. അങ്ങനെ ജീവജാലങ്ങളെ എല്ലാം തന്നെ ഭഗവാൻ സംരക്ഷിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഭഗവാൻ കൃഷ്ണനാണെങ്കിലോ, കൃഷ്ണനാണ് അർജുനൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ പറയുന്നു, ഞാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ധാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ശക്തിയായിട്ടുള്ള, വിസ്തരണമായിട്ടുള്ള പരമാത്മാ രൂപേണ അദ്ദേഹം ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും അദ്ദേഹം സംരക്ഷിക്കുന്നു അദ്ദേഹത്തിന്റെ ശക്തിയിൽ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ. സർവവ്യാപിയെങ്കിലും ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അതിന് ഉദാഹരണമായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ, ആ കൊച്ചു കൃഷ്ണന്റെ വായിൽ അമ്മ യശോദയ്ക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും കാണാൻ സാധിക്കുന്നു. അത് ഉറപ്പിക്കുന്നു. കാരണം എല്ലാം തന്നെ ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. ആ ഭഗവാന്റെ വായുടെ ഉള്ളിൽ യശോദാമ്മയ്ക്ക് ഈ പ്രപഞ്ചം മുഴുവനും കാണാൻ സാധിക്കുന്നു. പിന്നീട് അത് ചുരുങ്ങി ഭൂമിയെ കാണാൻ സാധിക്കുന്നു. ആ ഭൂമിയുടെ ഉള്ളിൽ വൃന്ദാവനം കാണാൻ സാധിക്കുന്നു. ആ വൃന്ദാവനത്തിൽ യശോദാമ്മ ഉണ്ണിക്കണ്ണന്റെ വായിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് വരെ യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിച്ചു. അതായത് ഭഗവാൻ കാണിച്ചു കൊടുത്തത് താൻ എല്ലാത്തിന്റെയും അധിപതിയും എല്ലാ ചരാചരങ്ങളും തന്നിലാണ് വസിക്കുന്നത് എന്ന് അദ്ദേഹം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ദൃശ്യനല്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ വീണ്ടും പറയുന്നത് ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ
ശക്തിയാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ പ്രകൃതി ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്ന് പറയുന്നു. ഭഗവാന്റെ 3 വിധത്തിലുള്ള ശക്തികളെ കുറിച്ച് ഈ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തേത് ഭൗതിക പ്രകൃതി, പഞ്ചഭൂതങ്ങളും സൂക്ഷ്മ ശരീരവും ചേരുന്ന ഭൗതിക പ്രകൃതി ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. പിന്നീട് നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയുന്നു. പ്രകൃതിയേക്കാൾ കുറച്ചുകൂടി ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കൾ. അതുകൂടാതെ ഭഗവാന്റെ അവതാരത്തിനും ഭഗവാന്റെ ലീലകൾക്കും എല്ലാം സഹായം ചെയ്യുന്ന യോഗമായ എന്നുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തി, അതാണ് സ്പിരിച്വൽ എനർജി എന്ന് പറയുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയെ സ്പിരിച്വൽ, അത് പൂർണ്ണമായിട്ടും ആധ്യാത്മിക ശക്തിയാണ്. നമ്മൾ ജീവാത്മാക്കളും ആധ്യാത്മിക ശക്തി ആണെങ്കിൽ കൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തടസ്ഥ ശക്തികളാകുന്നു. എന്നാൽ ഭഗവാന്റെ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ മെറ്റീരിയൽ എനർജിയാണ്, ഭൗതികമായിട്ടുള്ള ശക്തിയാണ്. അങ്ങനത്തെ 3 ശക്തികളുണ്ട് ഭഗവാന്. അതിൽ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നു. എന്താണ് പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ചരാചരങ്ങൾക്കെല്ലാം ശരീരം നൽകുന്നത് ഭൗതിക പ്രകൃതിയാണ്. ഓരോ ജീവനും തന്റെ മുൻ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മത്തിൽ പ്രത്യേകമായിട്ടുള്ള വിഭിന്നമായിട്ടുള്ള ശരീരം ഭൗതിക പ്രകൃതിയാൽ നൽകപ്പെടുന്നു. കാരണം ഈ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് പഞ്ചഭൂതങ്ങളാലാണ്. ആ പഞ്ചഭൂതം എന്നുള്ളതാണ് ഭൗതിക പ്രകൃതി. അപ്പോൾ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന, നശിക്കാൻ സാധ്യതയുള്ള ഒരു ശരീരത്തെ ജീവാത്മാവിന് തന്റെ കർമ്മഫലം അനുസരിച്ച് അടുത്ത ജന്മത്തിൽ ലഭിക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ശക്തിയെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും അറിയില്ല. ഭക്തന്മാർ ഭഗവാനെ മനസ്സിലാക്കുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, അദ്ദേഹത്തെ ആരാധിക്കുന്നു. എന്നാൽ അല്ലാത്തവരുമുണ്ട്. ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ ഭഗവാനെ എപ്പോഴും നിന്ദിച്ചു കൊണ്ടിരുന്ന, ഭഗവാനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന, ഭഗവാനെ യുദ്ധത്തിൽ എപ്പോഴും യുദ്ധത്തിന് വിളിച്ചുകൊണ്ടിരുന്ന ജരാസന്ധൻ, ശിശുപാലൻ, ദുര്യോധനൻ, ഇവർക്കാർക്കും തന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളവരെ ഭഗവാൻ ഇവിടെ മൂഢന്മാർ, ബുദ്ധിയില്ലാത്തവർ എന്ന് വിളിക്കുന്നു. അവജാനന്തി മാം മൂഢ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. കാരണം ഭഗവാൻ മനുഷ്യരൂപത്തിലാണ് അവതരിക്കുന്നത്. അത് കണ്ടിട്ട് അവർ വിചാരിക്കുന്നു ഭഗവാൻ എന്തെല്ലാം ലീലകൾ ചെയ്താലും, ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയാലും അവർ വിചാരിക്കുന്നത് ഭഗവാൻ ഒരു മനുഷ്യനാണ്, എന്തോ അമാനുഷിക ശക്തിയുണ്ട്, അത്രമാത്രം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അവർ ഭഗവാനെ നിന്ദിക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാത്തിന്റെയും അധിപതിയും ഭഗവാന്റെ എല്ലാത്തിന്റെയും ഉറവിടവുമായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അല്പബുദ്ധികളാണ് അവർ. അതുകൊണ്ട് അവർ ഭഗവാനെ മനസ്സിലാക്കുന്നുമില്ല, കൂടാതെ നിന്ദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ അത് വളരെ വലിയ അപരാധമാണ് ഭഗവാനോട് ചെയ്യുന്ന. ഭഗവാനെ നേരിട്ട് കണ്ടിട്ടും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു അവരുടെ ജീവിതം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് അവർക്ക് അവരുടെ ജീവിതം അധപ്പതിച്ചു പോകും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യ കർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. അങ്ങനെയുള്ളവരെ നമുക്ക് ഈ ഭഗവത്ഗീത എഴുതുന്ന, തർജ്ജമ ചെയ്യുന്നവരെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയാം എന്ന് പ്രഭുപാദ പറയുന്നത്. കാരണം ഒരുപാട് ഗീതയ്ക്ക് തർജ്ജമ എഴുതുന്നവർ ഭഗവാനാണ് മാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എങ്കിലും ഭഗവാൻ എന്നവർ വിചാരിക്കുന്നില്ല. അത് കൃഷ്ണന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഇതുപോലെ സംസാരിക്കുന്നത് എന്നെല്ലാം അവർ എഴുതുന്നു. അങ്ങനെ ചെയ്യുന്നത് വളരെ വലിയ അപരാധമാണ് എന്ന്
ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയും എന്നവർ അറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അറിഞ്ഞുകൊണ്ടോ അറിയാത്തത് കൊണ്ടോ അറിവില്ലായ്മ നമ്മുടെ ഒരു പോരായ്മയായിട്ട് തന്നെ കണക്കാക്കണം. കാരണം അറിവില്ലായ്മ കൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാതിരിക്കുന്നതും ഭഗവാനെ ആരാധിക്കാതിരിക്കുന്നതും അപരാധം തന്നെയാണ്. കാരണം മനുഷ്യജന്മം ലഭിച്ചതുകൊണ്ട് നമ്മുടെ കടമയാണ് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത്. ഞാൻ അറിഞ്ഞില്ല, എനിക്ക് എവിടെ നിന്നും ഇൻഫർമേഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഭഗവാനെ ആരാധിച്ചില്ല, അത് ഒരു എക്സ്ക്യൂസ് അല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനെ മനസ്സിലാക്കണം നമ്മൾ. ഭഗവാൻ അത്രമാത്രം നമുക്ക് ആചാര്യന്മാരെ തന്നിരിക്കുന്നു, നമുക്ക് വായിക്കാൻ ഒരുപാട് ഭഗവത്ഗീത മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളെ തന്നിരിക്കുന്നു. അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ധർമ്മമാണ്. അങ്ങനെ ചെയ്യാതിരുന്നാൽ, ഭഗവാൻ മനുഷ്യനാണ് എന്ന് മാത്രം തെറ്റിദ്ധരിച്ചു കൊണ്ടിരുന്നാൽ, ഭഗവാനെ അങ്ങനെ അപമാനിക്കുന്നവർക്ക് ഭഗവാൻ പറയുന്നു, മോഘാശാമോഘ കർമാണോ മോഹജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം സിതാഹ. ഇങ്ങനെ മോഹിതരായവർ, അതായത് ഭഗവാനായിട്ട് സ്വീകരിക്കാൻ മടിയായിട്ടുള്ളവർ, അവർ ഭഗവാനെ വെറും മനുഷ്യനായിട്ട് കരുതുന്നു. അത് പ്രകൃതിയുടെ വ്യാമോഹത്തിലാണ് എന്ന് ഭഗവാൻ പറയുന്നു. മായയാൽ മോഹിതരായിട്ട് അവർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ഭഗവാനെ ഇല്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് നിരീശ്വരവാദിയായിട്ട് അവർ മാറിപ്പോകുന്നു. കാരണം സാക്ഷാത് ഭഗവാൻ മുന്നിൽ വന്ന് നിന്നാലും ആ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റാത്തവർ നിരീശ്വരവാദികളായിട്ട് പോകുന്നു. അങ്ങനെ ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. എപ്പോൾ നിരീശ്വരവാദിയാകുന്നുവോ, മുൻ ജന്മങ്ങളിൽ എന്തുമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ പാഴായി പോകുന്നു. കാരണം ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ നിന്ദിക്കുന്നത് മൂലം അവർ അപരാധം ചെയ്യുന്നു. ആ അപരാധത്താൽ അവരുടെ പുണ്യകർമ്മങ്ങൾ ആർജിച്ചിട്ടുള്ള പുണ്യകർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാകും എന്ന് ഭഗവാൻ പറയുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ അവർ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് ഭഗവാൻ മാറ്റുന്നു. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിൽ അവർക്ക് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത, അതായത് ഭൗതിക പ്രകൃതിയുടെ മായയ്ക്ക് വശംവദരാകാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ദൈവീക പ്രകൃതി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് സ്പിരിച്വൽ എനർജി, അതിന്റെ കീഴിലായി ആ മഹാത്മാക്കളെ ഭഗവാൻ സംരക്ഷിക്കുന്നു. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടാകുന്നു. അങ്ങനെ അവർ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. ഭഗവാൻ പരമപുരുഷനാണ്, ആദി കാരണമാണ്, അവ്യയനാണ് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർ എല്ലായ്പ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരിയുടെ ഗുരു മാധവേന്ദ്രപുരി. അദ്ദേഹം ഒരു ദിവസം വൃന്ദാവനത്തിൽ, അദ്ദേഹം സന്യാസിയായിരുന്നു. അദ്ദേഹം ഓരോ ദിക്കിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച് വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ഭിക്ഷ കൊടുക്കുന്ന ആഹാരം മാത്രമേ ഭക്ഷിച്ചു കൊണ്ടിരുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം വൃന്ദാവനത്തിൽ എത്തിയിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് ഉച്ചയായിട്ടും ഭക്ഷണം ഒന്നും തന്നെ ലഭിച്ചില്ല. എങ്കിലും അദ്ദേഹം നിരാശപ്പെട്ടില്ല. ഒരു വൃക്ഷത്തിന്റെ കീഴിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടേയിരുന്നു. ആ സമയത്ത് ഒരു ബാലകൻ, ഒരു ഗോപാല ബാലകൻ, ഒരു മൺചിരാതിൽ, ഒരു മൺപാത്രത്തിൽ അദ്ദേഹം, ആ ഗോപാല ബാലകൻ നിറച്ച് പാലുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. എന്നിട്ട് മാധവേന്ദ്രപുരിയോട് പറയുന്നു,
എന്റെ അമ്മ കൊടുത്തയച്ചതാണ്. എന്റെ ഈ ഗ്രാമത്തിൽ ആരും വിശന്ന് ഇരിക്കാറില്ല, അത് ഞാൻ അനുവദിക്കില്ല എന്ന് ആ ബാലകൻ പറഞ്ഞുകൊണ്ട് ആ മൊന്തയിലുള്ള പാല് മുഴുവനും ആ മാധവേന്ദ്രപുരിക്ക് കൊടുത്തിട്ട് ആ ബാലകൻ പോകുന്നു. അപ്പോൾ മാധവേന്ദ്രപുരിക്ക് ആശ്ചര്യമായി, ഞാൻ ഇവിടെ വന്നത് ആരും കണ്ടിട്ടില്ല, ഞാൻ വിശന്നിരിക്കുന്നു എന്നും ആരും അറിഞ്ഞിട്ടില്ല, എങ്കിലും ഈ ബാലകൻ എങ്ങനെ മനസ്സിലായി ഞാൻ വിശന്നിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ആഹാരം വേണമെന്ന്? എന്തായാലും അദ്ദേഹം സന്തോഷത്തോടു കൂടി ആ പാല് മുഴുവൻ കുടിക്കുന്നു. എന്നിട്ട് അദ്ദേഹം കിടന്നുറങ്ങുന്നു. ആ ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഈ ബാലകൻ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ അങ്ങയുടെ വരവും കാത്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരുപാട് വർഷങ്ങളായി ഈ അടുത്തുള്ള ചവറിന്റെ ഉള്ളിൽ ഞാൻ കിടക്കാൻ തുടങ്ങിയിട്ട് എന്നെ എത്രയും വേഗം അവിടെ നിന്ന് എടുത്ത്, എനിക്ക് വല്ലാതെ ചൂടെടുക്കുന്നു, എന്നെ എത്രയും വേഗം അവിടെ നിന്ന് പുറത്തെടുത്ത് എവിടെയെങ്കിലും സ്ഥാപിക്കണം, എനിക്ക് അഭിഷേകം ചെയ്യണം, എനിക്ക് മേത്ത് ഗന്ധം പുരട്ടണം, ചന്ദനം പൂശണം, എനിക്ക് വല്ലാതെ ചൂടെടുക്കുന്നു, വല്ലാതെ വിശക്കുന്നുമുണ്ട് എന്ന് അരുളി ചെയ്യുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, സാക്ഷാൽ ആ വൃന്ദാവനത്തിലെ ഗോപാലകൃഷ്ണനാണ് തന്റെ മുന്നിൽ വന്നത് എന്നും തനിക്ക് പാല് നൽകിയത് എന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അതുപോലെ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ അടുത്തുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ മാധവേന്ദ്രപുരി ആ ഗ്രാമത്തിലുള്ള ആ മനുഷ്യരെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവിടെയെല്ലാം വൃത്തിയാക്കി നോക്കിയപ്പോൾ ഒരു ചവറുകൂനയുടെ ഉള്ളിൽ ഗോവർദ്ധനഗിരിയെ ഉയർത്തിയ ഗോപാലകനായിട്ടുള്ള ആ കൃഷ്ണന്റെ വിഗ്രഹത്തെ ലഭിക്കുകയുണ്ടായി. ആ വിഗ്രഹം അദ്ദേഹം പിന്നീട് ഗോവർദ്ധനഗിരിയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഇങ്ങനെയുള്ള മഹാത്മാക്കൾ, ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കിയ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള അവർക്ക് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത്. ആ ഭക്തന്മാർ നമുക്ക് കാണിച്ചു തരുന്നു, ഭഗവാൻ പറഞ്ഞു തരുന്നു. എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. അങ്ങനെ ഭഗവാനെ നമ്മൾ ആരാധിക്കണം. ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടതാണ്. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആചരിക്കേണ്ടതായിട്ടുള്ള പ്രധാനമായ ഒരു വ്രതമാണ് ഏകാദശി വ്രതം. ഈ വ്യാഴാഴ്ച ഉത്ഥാന ഏകാദശി വരുന്നു. വളരെ പ്രാധാന്യപ്പെട്ട ദിവസമാണ്. അന്നത്തെ ദിവസം ആചാര്യന്മാർ പറയുന്നത് ഗ്രെയിൻസ്, അതായത് ധാന്യങ്ങൾ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. വേവിച്ച് തിന്നുന്ന ധാന്യങ്ങൾ, അതായത് അരി, ഗോതമ്പ് മുതലായവ, പയറുവർഗ്ഗങ്ങൾ ഒന്നും തന്നെ നമ്മൾ കഴിക്കരുത്. പിന്നെയോ, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം. അതായത് കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് മുതലായവ, ക്യാരറ്റ് മുതലായവയെല്ലാം കഴിക്കാം. പച്ചക്കറികൾ കഴിക്കാം, പിന്നെ ഫ്രൂട്ട്സുകൾ കഴിക്കാം, പാല് കുടിക്കാം, അതെല്ലാം ചെയ്യാവുന്നതാണ്. പക്ഷേ ധാന്യങ്ങൾ കഴിക്കാതിരിക്കുക. ഏകാദശി വ്രതം എന്നുള്ളത് ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അന്നത്തെ ദിവസം കൂടുതലായിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആചാര്യന്മാർ പറയുന്നു, അന്നത്തെ ദിവസം നമുക്ക് വേണ്ടിയിട്ട് ആഹാരം ഒന്നും പാചകം ചെയ്യരുത്. ഫ്രൂട്ട്സും പാലും മുതലായവ കഴിച്ചിട്ട് നമ്മൾ വിശപ്പടക്കുക. ഒരു ദിവസം ഭഗവാന് നിവേദിച്ചിട്ട് അന്നത്തെ ദിവസം കൂടുതലായി ഭഗവാന്റെ ആരാധന ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ഭഗവാന്റെ സേവനത്തിന് നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാകാനും ഭഗവാന്റെ സന്തോഷം വർദ്ധിപ്പിക്കാനും സാധിക്കും എന്ന് പറയുന്നു. പിതാഹം അസ്യ ജഗതോ മാധാധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുദേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ.
അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. എല്ലാം തന്നെ ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതായത് അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാം ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ അംശങ്ങളായതുകൊണ്ട് ഭഗവാനായിട്ട് തന്നെ നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും കാണേണ്ടതാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ്. അതുകൊണ്ട് എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. വേദങ്ങൾ ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. ഓംകാരം ഭഗവാന്റെ തന്നെ നാമമാണ് എന്ന് മനസ്സിലാക്കണം. അറിയേണ്ടതെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. എന്തൊക്കെയാണോ നമ്മളെ പരിശുദ്ധമാക്കുന്നത് അതെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാ ഗതാഗതം കാമകാമാലഭന്തേ. ഇതിനു മുന്നേ 20ാമത്തെ ഒരു ശ്ലോകമുണ്ട്. അതായത് ഭഗവാനെ ആരാധിക്കാതെ ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അവർ എന്ത് ചെയ്യുന്നു? അവർക്ക് സ്വർഗലോകത്തിൽ പോകണം. ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ മുതലായവരെ എല്ലാം ആരാധിച്ചു കഴിഞ്ഞാൽ, അതിനു വേണ്ടിയിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ, യജ്ഞം, ദാനം മുതലായവയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗലോകത്തിലേക്ക് പോകാൻ സാധിക്കും. പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് എത്രമാത്രം നമുക്ക് പുണ്യകർമ്മം ലഭിച്ചുവോ അതിനനുസരിച്ച് നമുക്ക് മുകളിലെ ലോകങ്ങളിലേക്ക് ഉയർന്നു പോകാനായിട്ട് സാധിക്കും. അതായത് മരണശേഷം ജീവാത്മാവിന് ആ ലോകങ്ങളിൽ ജനിക്കുവാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ പുണ്യകർമ്മത്തിന്റെ ബലം എത്രമാത്രമുണ്ടോ അതിനനുസരിച്ച്. അപ്പോൾ അങ്ങനെ സ്വർഗലോകത്തിലേക്ക് പോകണം. അവിടെ പോയിട്ട്, കാരണം അവിടെ ഭൂമിയിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ സുഖസൗകര്യങ്ങളുണ്ട്. അവിടെ ഇവിടത്തെ പോലെ ക്ലേശങ്ങളോ ദുരിതങ്ങളോ ഒന്നും തന്നെയില്ല. അവിടെ സുഖം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം ചെയ്ത് പുണ്യകർമ്മങ്ങൾ സമ്പാദിച്ച് പുണ്യഫലം സമ്പാദിച്ച് അതിന്റെ ബലത്തിൽ സ്വർഗലോകത്തിലേക്ക് പോകുന്നു. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നത് തേതം ഭൂക്ത്വാ സ്വർഗലോകം വിശാലം. സ്വർഗലോകത്തിലേക്ക് പോയിട്ട് അവിടുത്തെ സുഖസൗകര്യങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ആ പുണ്യത്തിന്റെ ഫലം കഴിയുമ്പോൾ തിരിച്ച് ഭൂമിയിലേക്ക് അവർക്ക് വരേണ്ടി വരും. അതാണ് 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. ആ ബ്രഹ്മഭുവനാൻ ലോക പുനരാവർത്തിനോ അർജുന. എല്ലാ ബ്രഹ്മലോകം മുതൽക്കുള്ള എല്ലാ ലോകങ്ങളിലും പുനർജന്മമുണ്ട്. ശരിയാണ്, നമുക്ക് ഭൂമിയിൽ കർമ്മം ചെയ്ത് പുണ്യം സമ്പാദിച്ച് സ്വർഗലോകങ്ങളിലേക്ക് ഉയരാം. പക്ഷേ അവിടെയും സ്ഥിരതയില്ല. പുണ്യലോകത്തിന്റെ ഫലം പുണ്യകർമ്മത്തിന്റെ ഫലം തീരുമ്പോൾ നമുക്ക് തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും. അങ്ങനെ വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. എന്നാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നവരാണെങ്കിലോ, ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ, അവരെ കുറിച്ചാണ് അടുത്ത 2 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്നത് പോലെ അല്ല ഭഗവാനെ ആരാധിക്കുന്നത്. കാരണം ഭഗവാനെ ആരാധിക്കുന്നത് മൂലം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഭക്തിയുടെ സേവനം അവ്യയമായിട്ട് ഒരിക്കലും നശിക്കാതെ നിലനിൽക്കുന്നു. എന്നാൽ ദേവന്മാരെ ആരാധിച്ച് നമുക്ക് എത്രമാത്രം പുണ്യഫലം ലഭിച്ചാലും അത് ക്ഷീണേ പുണ്യേ, ആ പുണ്യഫലം ക്ഷയിച്ചു പോകും. കാരണം അതെല്ലാം തന്നെ ഭൗതിക ലോകത്തിലെ കാര്യങ്ങളാണ്. എന്നാൽ ഭഗവാൻ സ്വയം ആധ്യാത്മികനാണ്. അദ്ദേഹത്തെ സേവിക്കുന്നത് മൂലം നമുക്ക് ലഭിക്കുന്നതും ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയാണ്, ഒരിക്കലും നശിക്കാത്ത ഉയർച്ച. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ ആരാണോ അനന്യ ഭക്തിയോടുകൂടി ആരാധിക്കുന്നത് അവർക്ക് ഉള്ളതെല്ലാം, നമുക്ക് എന്തെല്ലാം ആസ്തികളോ ഐശ്വര്യമോ ഉണ്ടോ അതെല്ലാം ഭഗവാൻ നിലനിർത്തും. അതുകൂടാതെ നമുക്ക് എന്താണോ വേണ്ടത്, ഭക്തന്മാർക്ക് എന്താണ് വേണ്ടത്? ഭഗവാന്റെ സാമീപ്യം, ഭഗവാനെ സേവിക്കാനുള്ള അവസരം, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനുള്ള ചാൻസ്, അതാണ് ഭക്തന്മാർക്ക് വേണ്ടത്. ഭഗവാൻ പറയുന്നു അവർക്ക് വേണ്ടുന്നത് ഞാൻ നൽകും. ഭഗവാൻ സ്വയം നൽകുന്നു അത്. ഭഗവാനെ സേവിക്കാനുള്ള അവസരം
ഭഗവാൻ സ്വയം നൽകും. കൂടാതെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ക്ലേശങ്ങൾ ഒന്നും തന്നെ വരാതെ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. അത് ഭഗവാന്റെ ഉറപ്പാണ്. എന്നാൽ ദേവന്മാർക്ക് ഈ ഉറപ്പ് തരാൻ സാധ്യമല്ല. ദേവന്മാർക്ക് ഭഗവാന്റെ തന്നെ സേവകരാണ് ദേവന്മാർ. അതുകൊണ്ട് അവർക്ക് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും വരം നൽകാനേ അവർക്ക് സാധ്യമാകുകയുള്ളൂ. ആത്മീയമായിട്ടുള്ള ഉയർച്ച നൽകാൻ അവർക്ക് സാധ്യമല്ല. അത് ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേച്യ യാന്തി മദ്യാചിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കുന്നു. നമ്മൾ ഇന്ദ്രനെയോ ചന്ദ്രനെയോ സൂര്യനെയോ ബ്രഹ്മാവിനെയോ ആരെ ആരാധിച്ചാലും അവരുടെ ലോകത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. പക്ഷേ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. നമ്മുടെ പുണ്യകർമ്മത്തിന്റെ ഫലം തീരുമ്പോൾ തിരിച്ചു വരേണ്ടി വരും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കുന്നു. നമ്മുടെ പിതൃക്കന്മാരെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ അവരുടെ ഒരു പ്രത്യേക ലോകമുണ്ട്, അവിടേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കുന്നു. എന്നാൽ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു നമുക്ക് ഗോലോക വൃന്ദാവനം, ഭഗവാൻ താമസിക്കുന്നത് അവിടെയാണ്, ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. പക്ഷെ ഭഗവാനെ ആരാധിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ പരിശുദ്ധരാകണം. ജീവാത്മാവ് പരിശുദ്ധനാകണം. ദേഹബോധത്തിൽ നിന്ന് ഉയർന്ന് സദാസമയവും ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള പൂർണ്ണമായിട്ടുള്ള ആഗ്രഹവും വിശ്വാസത്തോടെയും കൂടെ ഭഗവാനെ ധ്യാനിക്കണം, ആരാധിക്കണം. അങ്ങനെ ചെയ്യുന്ന ഭക്തന്മാർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നു. എങ്ങനെ ഭഗവാനെ ആരാധിക്കണം അതും കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. നമ്മൾ ഈ പ്രകൃതിയിൽ വന്നിട്ട് നമുക്ക് ഭൗതിക പ്രകൃതിയുമായിട്ട് ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് എങ്ങനെ ഭഗവാനെ ആരാധിച്ച് പരിശുദ്ധരാകണം എന്ന് അറിഞ്ഞുകൂടാ. ഭഗവാൻ പറഞ്ഞു തരുന്നു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി, അതാണ് ഭഗവാന് വേണ്ടത്. ഭഗവാനെ പ്രീതിയോടുകൂടി നമ്മൾ ആരാധിക്കണം, ഭക്തിയോടുകൂടി ആരാധിക്കണം. അല്ലാതെ ഒരു ചടങ്ങ്, എന്തെങ്കിലും ഒരു വഴിപാട് പോലെ അങ്ങനെ ഒരിക്കലും പാടില്ല. കാരണം ഭഗവാൻ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഭക്തിയും പ്രേമവുമാണ്. കാരണം നമുക്ക് എന്ത് കൊടുക്കാൻ കഴിയും ഭഗവാന്? ഈ പ്രകൃതി മുഴുവനും തന്നെ ഭഗവാന്റെ സ്വത്താണ്. അത് നമുക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നു ഇവിടെ താമസിക്കാൻ. ഭഗവാൻ തന്നിരിക്കുന്നത് മാത്രമേ നമുക്ക് കഴിക്കാനും സാധിക്കുന്നുള്ളൂ. നമ്മൾ ഉടുക്കുന്നതും കഴിക്കുന്നതും എല്ലാം തന്നെ ഭഗവാൻ തന്നിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഭഗവാന് നമ്മൾ എന്താണ് കൊടുക്കുക? അദ്ദേഹത്തിന് ഒന്നും ആവശ്യമില്ല. അദ്ദേഹം സ്വരാട്ട്, അദ്ദേഹം ഇച്ഛിക്കുന്നത് അദ്ദേഹത്തിന് ലഭിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന് നമ്മൾ എന്താണ് കൊടുക്കുക? ഭഗവാൻ തന്നിരിക്കുന്നത് തന്നെ നമ്മൾ തിരിച്ച് പ്രീതിയോടും ഭക്തിയോടും കൂടെ കൊടുക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. നിസ്സാര കാര്യങ്ങളാണ് ഭഗവാൻ ചോദിക്കുന്നത്. പത്രം പുഷ്പം ഫലം തോയം. പത്രം ഒരു തുളസിയില, പുഷ്പം പൂക്കൾ, ഫലം പ്രകൃതിയിൽ കാണപ്പെടുന്ന ഫലങ്ങൾ, ഏതെങ്കിലും നല്ല ഫലങ്ങൾ, പഴുത്തത് ഭഗവാന് ശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി അദ്ദേഹത്തിന് സമർപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അത്രമാത്രം മതി. എത്രമാത്രം പാവപ്പെട്ടവരാണെങ്കിലും, ഞങ്ങളുടെ കയ്യിൽ കാശില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം, പരിശുദ്ധമായിട്ടുള്ള വെള്ളം ഭഗവാന് കൊടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും. വീട്ടിൽ പൂക്കളില്ലാത്തവരാരും തന്നെ ഉണ്ടാകുകയില്ല. നമ്മൾ ഫലങ്ങൾ വാങ്ങിക്കാതെ ഇരിക്കുന്നവർ ആരും തന്നെ ഉണ്ടാകുന്നില്ല. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ശുദ്ധിയോടുകൂടി ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വീകരിക്കുക. അത്ര മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. നിങ്ങൾ എന്തും ചെയ്യുന്നതിന് മുന്നേ, ആഹാരം കഴിക്കുന്നതിന് മുന്നേ പരിശുദ്ധമായിട്ട് ഉണ്ടാക്കി അത് ഭഗവാന് സമർപ്പിക്കൂ, ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി. കാരണം നമുക്ക് തന്നിരിക്കുന്നത് എല്ലാം ഭഗവാനാണ്. ഇവിടെ കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റേതാണ്. ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ ഒരു ഇടയ്ക്ക് വന്നിരിക്കുന്ന താമസക്കാർ മാത്രമാണ്. കാരണം നമ്മൾ എപ്പോഴോ വരുന്നു, തിരിച്ചു പോകുകയും ചെയ്യും. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ ഈ ഭഗവാനും ഭഗവാന്റെ ഈ പ്രകൃതിയും
സ്ഥിരമായിട്ടുണ്ടാകും. നമ്മൾ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇത്രമാത്രം തന്നിരിക്കുന്നത് കൊണ്ട് തിരിച്ച് ഭഗവാൻ അദ്ദേഹം ചോദിക്കുന്നത് കൊടുക്കുക. പത്രം, പുഷ്പം, ഫലം, തോയം, നമ്മളെ കൊണ്ടാകുന്ന സേവകൾ നമ്മൾ ചെയ്യുക. ഭക്തിയോടുകൂടി ഭഗവാൻ പറയുന്നു, യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം. 2 തവണ ഭക്തി പറഞ്ഞിരിക്കുന്നു. ഭക്തിയോടുകൂടി സമർപ്പിക്കുക, ഭക്തിയോടുകൂടി സമർപ്പിച്ചത് കൊണ്ട് ഞാനത് സ്വീകരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ പ്രേമഭക്തിയോടുകൂടി അദ്ദേഹം തന്നിരിക്കുന്ന നമുക്ക് നമ്മിൽ ചുരിഞ്ഞിരിക്കുന്ന ആ കരുണയെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള കടപ്പാട് കൊണ്ട് നമ്മൾ ഇതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുക. തീർച്ചയായിട്ടും അത് അദ്ദേഹം സ്വീകരിക്കും. എന്നിട്ടോ പ്രസാദമായിട്ട് നമ്മളെ പരിശുദ്ധരാക്കാൻ വേണ്ടിയിട്ട് അത് പ്രസാദമായിട്ട് അദ്ദേഹം തിരിച്ചു തരുന്നു. ആ പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങൾ എല്ലാം തന്നെ ഇല്ലാതാകുന്നു. അങ്ങനെ നമുക്ക് പരിശുദ്ധരായി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സമർപ്പിക്കുന്ന ഇലയോ പൂവോ വെള്ളമോ അല്ല കാര്യം, പിന്നെയോ അതിന്റെ പുറകിലുള്ള ഭക്തി, ആ സ്നേഹമാണ് പ്രധാനമായിട്ടുള്ളത്. ഭഗവാൻ അതാണ് നോക്കുന്നത്. എത്രമാത്രം ആത്മാർത്ഥതയോട് കൂടിയാണ് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത്, അതാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പോൾ ആ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി വേണം നമ്മൾ സമർപ്പിക്കാൻ എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നു, കുചേലൻ ഇതുപോലെ ഭഗവാനെ കാണാൻ വരുമ്പോൾ വെറും കൈയോടെ അദ്ദേഹം വന്നില്ല. വളരെ വളരെ ദരിദ്രനാണെങ്കിൽ കൂടെ ഒരു തന്റെ പത്നി ഇരന്ന് വാങ്ങിയ കുറച്ച് അവിൽ അദ്ദേഹം ഭഗവാന് കൊണ്ട് കൊടുക്കുകയുണ്ടായി. അതുപോലെ ശബരി അനേകം വർഷങ്ങൾ ശ്രീരാമചന്ദ്രന് വേണ്ടി കാത്തിരുന്നു. ദിവസവും ശബരി കാട്ടിൽ പോയി പഴങ്ങളെല്ലാം ശേഖരിച്ച് കൊണ്ടുവന്ന് വെക്കുമത്രേ. ഇന്ന് വരുമോ രാമചന്ദ്രൻ, ഇന്ന് വരുമ്പോൾ പെട്ടെന്ന് എങ്ങാനും കയറി വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ എന്തെങ്കിലും കാണണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ദിവസവും കാട്ടിൽ പോയി അവർ പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. അങ്ങനെയുള്ള ശബരിയുടെ ഭക്തി, ആ ഭക്തിയെ ഭഗവാൻ സ്വീകരിക്കുന്നു. അതുപോലെ വിതുരരുടെ വീട്ടിലേക്ക് ഭഗവാൻ കൃഷ്ണൻ ദുര്യോധനന്റെ കൊട്ടാരത്തിലെ ദൂത് കഴിഞ്ഞിട്ട് വിതുരരുടെ വീട്ടിലേക്ക് വന്നു. ആ വിതുരരുടെ പത്നിക്ക് സംഭ്രമമായി. അവരെന്താണ് ചെയ്തത്? പഴം കൊടുക്കുകയാണ് ഭഗവാന്. പഴത്തിന്റെ തൊലി ഉരിഞ്ഞ് ഭഗവാന് കൊടുക്കുന്നു, പഴം കളയുന്നു. ദൂരെ നിന്ന് വിതുരർ ഇത് കണ്ടിട്ട് അന്താളിച്ചു പോയി. കാരണം ഭഗവാൻ സന്തോഷത്തോടു കൂടി വിതുരരുടെ പത്നി കൊടുക്കുന്ന ആ പഴത്തൊലി കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം അവിടെ അതാണ് നമ്മൾ പറയുന്നത്, ഭഗവാൻ ഭക്തന്മാരുടെ ഭക്തിയെയാണ് നോക്കുന്നത്. നമ്മൾ എന്താണ് സമർപ്പിക്കുന്നത് എന്നതിനേക്കാൾ അതിന് പുറകിലുള്ള ഭക്തിയാണ് ഭഗവാന് പ്രധാനം. അതുപോലെ ഗജേന്ദ്രൻ എത്രമാത്രം ക്ഷീണിതനായ അവസ്ഥയിലാണെങ്കിലും ഭഗവാൻ വരുന്നത് കണ്ടിട്ട് തന്റെ തുമ്പിക്കൈയിൽ ഒരു താമര പൊട്ടിച്ച് ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. അതാണ് സമർപ്പണ മനോഭാവമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പ്രഭുപാദ അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് പല ആഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഭഗവാന് സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാന് വേണ്ടി ഒരു പ്ലേറ്റ് നമ്മൾ തയ്യാറാക്കുക, പരിശുദ്ധമായിട്ട് അതിൽ ചെറിയ ചെറിയ ടംബ്ലറുകൾ വെച്ചിട്ട് അതിൽ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയത് പരിശുദ്ധമായി ഉണ്ടാക്കി നമ്മൾ അതിൽ സമർപ്പിച്ച് ഒരു തുളസി ഇലയും ഇട്ടിട്ട് ഭഗവാന് സമർപ്പിക്കാനായിട്ട് നമ്മൾ എല്ലാവരും പരിശ്രമിക്കണം. പിന്നീട് അത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക വഴി നമ്മൾ പരിശുദ്ധരാകുന്നു. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ ചെയ്യണം. കാരണം അങ്ങനെ നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കി പരിശുദ്ധരാകാൻ കഴിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന് മാത്രമേ നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാനുള്ള ശക്തിയുള്ളൂ. അദ്ദേഹത്തിന് മാത്രം. കാരണം അദ്ദേഹമാണ് നമ്മുടെ യജമാനൻ, നമ്മൾ അദ്ദേഹത്തിന്റെ അംശമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ ശക്തിയുള്ളൂ. അപ്പോൾ അദ്ദേഹം നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ അദ്ദേഹം പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം. ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. എല്ലാ പ്രവർത്തനങ്ങളും
ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും, എന്ത് ദാനം കൊടുക്കുകയാണെങ്കിലും, എന്ത് യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിലും എല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യൂ. അതുവഴി നമുക്ക് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കാം, നമുക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കുന്നു. സമോഹം സർവഭൂതേഷു നമേ ദേശ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. അങ്ങനെയാകുമ്പോൾ നമ്മളൊരു ചോദ്യം ചോദിക്കും, ഭഗവാന്റെ ഭക്തന്മാരോട് മാത്രമേ ഭഗവാന് ഇഷ്ടമുള്ളോ? മറ്റുള്ളവരെ എല്ലാം ഭഗവാന് വെറുപ്പാണോ? അദ്ദേഹം അവരെ ശിക്ഷിക്കുമോ? ഭഗവാൻ പറയുന്നു, ഒരിക്കലുമില്ല. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സമോഹം സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും എനിക്ക് ഒരുപോലെയാണ് ഞാൻ പെരുമാറുക. നമേ ദേശ്യോസ്തി ന പ്രിയഃ, ആരും എനിക്ക് പ്രിയപ്പെട്ടതായോ ആരോടെങ്കിലും എനിക്ക് ദേഷ്യമോ ഇല്ല. എങ്കിലും ഭഗവാനെ ആരാണോ പ്രീതിയോടുകൂടി സേവിക്കുന്നത് അവരോട് കുറച്ച് പ്രീതി കൂടുതൽ ഉണ്ടാകുമല്ലോ. അവർ ഭഗവാന്റെ സംരക്ഷണത്തിൽ വരുന്നു. അല്ലാത്തവരാണെങ്കിലോ, സാധാരണ ജനങ്ങൾ, ഭഗവാനെ ആരാധിക്കാത്തവർ, അവർ അവരുടെ കർമ്മഫലം അനുസരിച്ച് അവർ പുനർജന്മത്തിലൂടെ വീണ്ടും ജനിച്ച് മരിച്ച് ജീവിക്കേണ്ടി വരും. എന്നാൽ ആരാണോ ഭഗവാനെ ശ്രദ്ധാഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി സേവിക്കുന്നത്, എന്നെ ഭക്തിപുരസരം ആരാണോ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അവരുടെ സംരക്ഷണം ഭഗവാൻ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നു. അതാണ് വ്യത്യാസമായിട്ടുള്ളത്. അല്ലാതെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. എല്ലാവരോടും ഭഗവാൻ ഒരുപോലെ പെരുമാറുന്നു. നമ്മൾ ഒരു ഉറുമ്പിനെ എന്തെങ്കിലും ചെയ്താലോ, ഒരു പൂച്ചയെ എന്തെങ്കിലും ഉപദ്രവിച്ചാലോ, അതിന്റെ എല്ലാം കർമ്മഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം എല്ലാവരും തന്നെ ഭഗവത് അംശമാണ്. എല്ലാവരോടും ഭഗവാൻ ഒരുപോലെ പെരുമാറുന്നു. എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. എങ്കിലും ഭഗവാനെ ശ്രദ്ധാഭക്തിയോടുകൂടി ഒരാൾ സേവിക്കുമ്പോൾ അദ്ദേഹത്തെ ഭഗവാൻ വളരെ ശ്രദ്ധയോടുകൂടി സ്നേഹത്തോടുകൂടി സംരക്ഷിക്കുന്നു. അഭിചേസു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. അങ്ങനെയുള്ളപ്പോൾ ഒരു ഭക്തൻ ചിലപ്പോൾ പെട്ടെന്ന് കാരണമൊന്നുമില്ലാതെ ചിലപ്പോൾ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന് വരാം. പക്ഷെ അങ്ങനെ വന്നാൽ അദ്ദേഹത്തെ ഒരിക്കലും നമ്മൾ കുറ്റം പറയരുത് എന്ന് ഭഗവാൻ പറയുന്നു. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇവിടെ കാണുന്നത് നിത്യാനന്ദ പ്രഭുവിനെ രണ്ട് റൗഡികൾ അറ്റാക്ക് ചെയ്യുന്നതാണ്. നിത്യാനന്ദ പ്രഭു അവരുടെ അടുക്കൽ വന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടുന്നതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഇങ്ങനെ ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്യരുത്, നല്ല ഭക്തനായിട്ട് ഉയരാൻ ശ്രമിക്കണം എന്നെല്ലാം പറഞ്ഞപ്പോൾ അവർ നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ചു. അത് അറിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു അത് മനസ്സിലാക്കി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം അവരെ വധിക്കാനായിട്ട് പുറപ്പെടുന്നു. പക്ഷെ നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തോട് കരുണ കാണിക്കാൻ പറയുന്നു. അങ്ങനെ ഈ റൗഡികളെ നിത്യാനന്ദ പ്രഭുവിന്റെ കരുണ മൂലം രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു. ചൈതന്യ മഹാപ്രഭു അവരെ വധിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ നിത്യാനന്ദ പ്രഭുവിന്റെ കരുണ മൂലം അവർക്ക് വീണ്ടും ജന്മം ലഭിക്കുകയും അവർ ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഒരു മനുഷ്യൻ, ഒരു ഭക്തൻ ചിലപ്പോൾ തന്റെ സാഹചര്യം മൂലം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് തോന്നാം നമുക്ക്. പക്ഷെ അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ശരിയായിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത്ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. ഭഗവാൻ പറയുന്നു, എന്റെ ഭക്തന്മാർ ഒരിക്കലും നശിച്ചു പോകുന്നില്ല, അവർക്കൊരിക്കലും നാശം സംഭവിക്കില്ല. കാരണം ഭഗവാൻ അവരെ സംരക്ഷിക്കും. ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അദ്ദേഹം അവർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കുന്നു. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ അശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പ്രഹ്ലാദ കുമാരനെ പല വിധത്തിലും കൊല്ലുവാൻ ഹിരണ്യകശിപു പരിശ്രമിച്ചു. പക്ഷേ ഭഗവാൻ, ആ പ്രഹ്ലാദ കുമാരൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ട് ഓരോ സന്ദർഭത്തിലും ഭഗവാൻ ആ പ്രഹ്ലാദ കുമാരനെ സംരക്ഷിച്ചു. അതാണ് പറയുന്നത്, നമേ ഭക്തഃ പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന്
ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാൻ ഇവിടെ ഒടുവിലായിട്ട് പറഞ്ഞു തരുന്നു എങ്ങനെ ഭഗവാന്റെ ഭക്തനാകണം. ഭക്തനാകണം എന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയാകണം? ഭഗവാനെ സദാസമയവും ആരാധിച്ചുകൊണ്ട്, ഭഗവാനെ ഭക്തി പുരസരം സേവിച്ചുകൊണ്ട്, ഭഗവാനെ പ്രണമിച്ചുകൊണ്ട്, മനസ്സിൽ എപ്പോഴും ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്മരണയോടുകൂടി നമ്മൾ ഇരിക്കണം. അങ്ങനെ ഭഗവാന്റെ ഭക്തനായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള സേവകൾ ചെയ്ത് ഭഗവാന്റെ ഭക്തനാകുക വഴി തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരുന്നു. കൃഷ്ണകലകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിഭരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം നേടുകയുമാകാം. അങ്ങനെ ഭൗതിക പ്രകൃതിയിൽ ഇരിക്കുമ്പോഴും നമുക്ക് സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ജീവിക്കാം. അവസാനം ശരീരം ഉപേക്ഷിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനും സാധിക്കും. അതുകൊണ്ട് ഭഗവത് ഭക്തനാകാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു മാല 108 തവണയാണെങ്കിലും ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ആകുക. 108 തവണ ദിവസവും ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. എന്തെങ്കിലും ഒരു വസ്തു ഭഗവാന് നിവേദിച്ചത്, ദിവസവും എന്തെങ്കിലും ഒരു ഗ്ലാസ് പാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും ഭഗവാന് നിവേദിക്കുക. ആ പ്രസാദം എല്ലാവരും സേവിക്കുക. സന്തോഷത്തോടു കൂടി ഭഗവാന്റെ പ്രസാദത്തെ ഭക്തിയോടുകൂടി സേവിക്കുക. പിന്നെ നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ശ്രവണം, കീർത്തനം, പിന്നീട് സ്മരണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേട്ടത് നമ്മൾ മനസ്സിൽ മനനം ചെയ്യുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെ തുടക്കത്തിൽ നമ്മൾ ഈ ചെറിയ കാര്യങ്ങളായിട്ട് തുടങ്ങി, പിന്നീട് കൂട്ടി കൊണ്ടുവരാം. പക്ഷേ തുടക്കത്തിൽ ഇത്രമാത്രമാണെങ്കിലും നമ്മൾ ചെയ്യണം. അത് നമ്മുടെ ധർമ്മമാണ്. മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മുടെ ധർമ്മമാണത്. അതെല്ലാവരും അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഒരു കാര്യം, ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നു, മന്മനാഭവ മദ്ഭക്തോ, എന്റെ ഭക്തനാകുക. ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് അനുസരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ പ്രസാദം സേവിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരാകാനായിട്ട് പരിശ്രമിക്കുക. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ.